താഴെയുള്ള ലോഹം എപ്പോഴും നിരോക്സീകരിക്കപ്പെടും. അപ്പോൾ അത് അവരുടെ സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കിയിരിക്കും, രണ്ട് ലോഹങ്ങളുടെയും സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കും. ഒന്നിനെ അപേക്ഷിച്ച് ഏതാണോ മുകളിൽ വരുന്നത് അത് ആനോഡായും താഴെയുള്ളത് കാഥോഡായും പ്രവർത്തിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഓക്സീകരണം നടക്കുന്ന ഇലക്ട്രോഡ് അല്ലെങ്കിൽ ലോഹം മുകളിലും നിരോക്സീകരണം നടക്കുന്നത് താഴെയുമായി. ഇവിടെ ആനോഡായി പ്രവർത്തിച്ച ഒയി ക്രിയാശീല ശ്രേണിയിൽ മുകളിലും കാഥോഡായി പ്രവർത്തിച്ച നിരോക്സീകരണത്തിന് വിധേയമായ ഇലക്ട്രോഡ് എക്സ് താഴെയുമായിരിക്കും. അപ്പോൾ ഇവയുടെ ക്രമം എക്സ് വൈ എന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. രണ്ടാമതായി ഒരു ചോദ്യം നമ്മളിട്ട് ശ്രദ്ധിക്കുക. ലോഹങ്ങളുടെ ക്രിയാശീലം കുറഞ്ഞു വരുന്ന ക്രമത്തിലുള്ള ഒരു പട്ടിക ചുവടെ നൽകുന്നു. അപ്പോൾ ക്രിയാശീല ശ്രേണിയുടെ ഒരു ഭാഗമാണ് എൻ എ എ എൽ എഫ് ഇ സി യു എ യു. ഇതിലെ യഥാർത്ഥ ലോഹങ്ങളുടെ പ്രതീകങ്ങളാണ്. അപ്പോൾ ഇവിടെ എ ചോദ്യം, അലൂമിനിയം കോപ്പർ ഇവ ചേർത്ത് നിർമ്മിക്കുന്ന വൈദ്യുതരാസ സെല്ലിലെ ആനോഡ് കാഥോഡ് എന്നിവ കണ്ടെത്തുക. തൊട്ടു മുമ്പ് പറഞ്ഞ ചോദ്യത്തിൻ്റെ തുടർച്ചയാണ്. ഇലക്ട്രോ കെമിക്കൽ സെല്ലിൽ മുകളിലുള്ള ലോഹം അല്ലെങ്കിൽ ക്രിയാശീല ശ്രേണിയിൽ മുകളിലുള്ള ലോഹം ആനോഡായും താഴെയുള്ള ലോഹം കാഥോഡായും പ്രവർത്തിക്കുന്നത് ഓർക്കണം. അപ്പോൾ ഇവിടെ അലൂമിനിയം കോപ്പർ എന്നിവയിൽ അലൂമിനിയമാണ് മുകളിൽ വരുന്ന ലോഹം, അതിനാൽ അത് ആനോഡായും കോപ്പർ കാഥോഡായും പ്രവർത്തിക്കുന്നു. അതായത് അലൂമിനിയം ഓക്സീകരണത്തിനും കോപ്പർ നിരോക്സീകരണത്തിനും വിധേയമാകും എന്നതും ഓർക്കുക. ബി ഉപചോദ്യം, ശക്തിയേറിയ നിരോക്സികാരി ഉപയോഗിച്ച് വേർതിരിക്കേണ്ട ലോഹങ്ങൾ ഏവ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇലക്ട്രോകെമിക്കൽ സീരീസിൽ മുകളിലുള്ള ലോഹങ്ങളെ ശക്തിയേറിയ നിരോക്സികാരി ആയ വൈദ്യുതി പോലുള്ളവ കൊണ്ട് മാത്രമേ നിർമ്മിക്കാൻ കഴിയൂ. ഇവിടെ തന്നിരിക്കുന്ന ശ്രേണിയിൽ സോഡിയം അലൂമിനിയം എന്നിവ ശക്തിയേറിയ നിരോക്സികാരിയായ വൈദ്യുതി ഉപയോഗിച്ച് മാത്രം നിർമ്മിക്കാൻ സാധ്യമായവയാണ്. സി പ്രകൃതിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്ന ലോഹം ഏത്. ഇലക്ട്രോകെമിക്കൽ സീരീസിൽ അഥവാ ക്രിയാശീല ശ്രേണിയിൽ ഏറ്റവും താഴെയുള്ള ലോഹങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വർണം വെള്ളി പ്ലാറ്റിനം എന്നിവയൊക്കെയാണ് ഏറ്റവും താഴെയായി സ്ഥാനം പിടിച്ചിരിക്കുന്ന ലോഹങ്ങൾ. ഇവ പ്രകൃതിയിൽ സ്വതന്ത്രാവസ്ഥയിലും കാണപ്പെടാം. ഇവിടെ തന്നിരിക്കുന്ന സീരീസിൽ ഗോൾഡ് എ യു സ്വർണം ഏറ്റവും താഴെയുള്ള ഒരു ലോഹമാണ്, അതിനാൽ പ്രകൃതിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടാൻ സാധ്യതയുള്ളത് എ യു ആണ്, ഗോൾഡ് സ്വർണം ആണ്. അപ്പോൾ എ യു എന്ന പ്രതീകം എഴുതിയാൽ മതിയാണ്. മൂന്നാമത്തെ ചോദ്യം ഇരുമ്പിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണ്. മോണിറ്റർ ശ്രദ്ധിക്കുക, ഇരുമ്പിൻ്റെ നിർമ്മാണവേളയിൽ ബ്ലാസ്റ്റ് ഫർണസിൽ നടക്കുന്ന ചില പ്രവർത്തനങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അയിരിനെ ഹാമറ്റേറ്റിനെ സാന്ദ്രണം ചെയ്ത ശേഷം ചുണ്ണാമ്പ് കല്ലും കോക്കുമായി കലർത്തി ബ്ലാസ്റ്റ് ഫർണസിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അവിടെ നടക്കുന്ന പ്രവർത്തനം കാർബൺ ഓക്സിജനിൽ കത്തി കാർബൺ ഡൈ ഓക്സൈഡ് ആവുന്നു. അതിൻ്റെ രാസ സമീകരണമാണ് സി പ്ലസ് ഒ ടു ഗീവ് സി ഒ ടു. ഈ കാർബൺ ഡൈ ഓക്സൈഡ് വീണ്ടും കാർബണുമായി പ്രവർത്തിച്ച് കാർബൺ മോണോക്സൈഡും അതോടൊപ്പം ഉണ്ടാകുന്നു. മറ്റൊരു പ്രവർത്തനം, നമ്മൾ ചേർത്ത അയിരിനോട് ചേർത്ത ചുണ്ണാമ്പ് കല്ല് കാൽസ്യം കാർബണേറ്റ് വിഘടിച്ച് കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡുമായി മാറുന്നു. ഇങ്ങനെ ഉണ്ടായ കാൽസ്യം ഓക്സൈഡ് സിലിക്ക മണൽ അയിരിലടങ്ങിയിട്ടുള്ള ഗ്യാങ് എസ് ഐ ഒ ടു ആയി പ്രവർത്തിച്ച് കാൽഷ്യം സിലിക്കേറ്റ് എന്ന സ്ലാഗ് ഉണ്ടാവുന്നു. ഇനി തുടർന്ന് കാർബൺ മോണോക്സൈഡ് ഹാമറ്റേറ്റിനെ എഫ് ഇ ടു ഒ ത്രീ എന്നതാണ് ഹാമറ്റേറ്റിൻ്റെ രാസസൂത്രം, ഹാമറ്റേറ്റിനെ നിരോക്സീകരിച്ച് ഇരുമ്പാക്കി മാറ്റുന്നു. ഇതാണ് ഇവിടെ നടക്കുന്ന രാസപ്രവർത്തനങ്ങൾ. ഇനി ചോദ്യത്തിലേക്ക് കടക്കാം, ഹാമറ്റേറ്റിനെ ഇരുമ്പായി നിരോക്സീകരിക്കുന്ന സംയുക്തം ഏത്. അപ്പോൾ ഹാമറ്റേറ്റിനെ നിരോക്സീകരിച്ചത് കാർബൺ മോണോക്സൈഡ് എന്ന സംയുക്തമാണ്. അഞ്ചാമത്തെ രാസ സമീകരണത്തിൽ എഫ് ഇ ടു ഒ ത്രീ പ്ലസ് ത്രീ സി ഒ ഗീവ്സ് ടു എഫ് ഇ എന്നത് പ്ലസ് ത്രീ സി ഒ ടു എന്നത് ശ്രദ്ധിക്കുക. ഇവിടെ എഫ് ഇ ടു ഒ ത്രീ എഫ് ഇ ആയി നിരോക്സീകരിക്കപ്പെട്ടത് നിരോക്സീകരിക്കപ്പെട്ടു. അവിടെ നിരോക്സികാരിയായി പ്രവർത്തിച്ച സി ഒ എന്നതാണ് അതൊരു സംയുക്തമാണ് കാർബൺ മോണോക്സൈഡ്. അതുണ്ടാകുന്നതിന് വേണ്ടിയാണ് അയിരിനോട് നാം കോക്ക് ചേർത്തത്. ബി ചോദ്യം, ചുണ്ണാമ്പുകല്ല് ചേർക്കുന്നതിൻ്റെ ആവശ്യകത എന്ത്. എന്തിനാണ് നമ്മൾ അയിരിനോടൊപ്പം ചുണ്ണാമ്പുകല്ല് ചേർത്തത്. ഇപ്പോൾ ചുണ്ണാമ്പുകല്ല് വിഘടിച്ചുണ്ടാകുന്ന കാൽഷ്യം ഓക്സൈഡാണ് ഇവിടെ ഫ്ലക്സായി പ്രവർത്തിച്ചത്. അപ്പോൾ ലോഹനിർമ്മാണ വേളയിൽ വീണ്ടും അയിരിനോട് ചേർന്ന് കാണപ്പെടുന്ന മാലിന്യങ്ങൾ, അതായത് ഗ്യാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് ഫ്ലക്സ്. ഇവിടെ ഫ്ലക്സായി പ്രവർത്തിച്ചത് കാൽഷ്യം ഓക്സൈഡാണ്. ഈ കാൽഷ്യം ഓക്സൈഡ് ഉണ്ടായത് ചുണ്ണാമ്പുകല്ല് വിഘടിച്ചാണ്, സി എ സി ഒ ത്രീയുടെ വിഘടന ഫലമായാണ്. അപ്പോൾ അങ്ങനെ കാൽഷ്യം ഓക്സൈഡ്
ലഭിക്കുന്നതിന് വേണ്ടിയാണ് അയിരിനോട് ചുണ്ണാമ്പ് കല്ല് അഥവാ കാൽസ്യം കാർബണേറ്റ് ചേർത്തത്. സി, ഉണ്ടാകുന്ന സ്ലാഗ് ഏത്? ഇപ്പോൾ ഫ്ലക്സ് ഗ്യാങ്ങുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന എളുപ്പത്തിൽ ഉരുകുന്ന സാന്ദ്രത കുറഞ്ഞ പദാർത്ഥമാണ് സ്ലാഗ്. ഇവിടെ ഉണ്ടാകുന്ന സ്ലാഗ് കാൽഷ്യം സിലിക്കേറ്റ് എന്നാണ്. ഇത് ഉരുകിയ ഇരുമ്പിന് മുകളിലായി പൊങ്ങി വരികയും ഇതിനെ ആദ്യം വേർതിരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ഉരുകിയ ഇരുമ്പിനെ ഫർണസിൽ നിന്ന് പുറത്തേക്കെടുക്കുക. ഈ ഉരുകിയ ഇരുമ്പ് ഖനീഭവിപ്പിക്കുമ്പോൾ ലഭിക്കുന്ന ഇരുമ്പ് കട്ടികളാണ് പിഗ് അയൺ എന്ന് അറിയപ്പെടുക. ഡി ചോദ്യം, ഈ രാസസമവാക്യങ്ങൾ ഫർണസിനുള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ക്രമത്തിൽ എഴുതുക. അപ്പോൾ ഇവിടെ ഫർണസിനുള്ളിൽ ആദ്യം നടക്കുന്ന പ്രവർത്തനമെന്ന് പറയുന്നത് കാർബൺ ഓക്സിജനിൽ കത്തി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുക എന്നാണ് ഒന്നാമത്തത്. രണ്ടാമതായി നടക്കുന്ന പ്രവർത്തനം ഈ കാർബൺ ഡൈ ഓക്സൈഡ് തുടർന്ന് അയിരിനോടൊപ്പമുള്ള കാർബണുമായി പ്രവർത്തിച്ച് കാർബൺ മോണോക്സൈഡായി മാറുന്നു. അപ്പോൾ ആ രണ്ട് പ്രവർത്തനങ്ങളും അടുത്ത് തന്നെ ഉണ്ട് ചോദ്യത്തിൽ. മൂന്നാമത്തെ പ്രവർത്തനം, ചുണ്ണാമ്പുകല്ല് വിഘടിച്ച് കാൽഷ്യം ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാകും. തുടർന്ന് ഈ കാൽസ്യം ഓക്സൈഡാണ് സിലിക്കൺ ഡൈ ഓക്സൈഡുമായി പ്രവർത്തിച്ച് കാൽഷ്യം സിലിക്കേറ്റ് സ്ലാഗായി മാറുന്നത്. പിന്നെ ഇതോടൊപ്പം സ്ലാഗ് ഫോമേഷൻ നടക്കുന്നതോടൊപ്പം തന്നെ കാർബൺ മോണോക്സൈഡ് ഹാമറ്റേറ്റിനെ ഇരുമ്പായി നിരോക്സീകരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒന്നാമതായി എഴുതേണ്ട ഇക്വേഷൻ സി പ്ലസ് ഒ ടു ഗീവ് സി ഒ ടു, രണ്ടാമത്തേത് സി ഒ ടു പ്ലസ് സി ഗീവ് ടു സി ഒ, മൂന്നാമത്തേത് സി എ സി ഒ ത്രീ ഗീവ് സി എ ഒ പ്ലസ് സി ഒ ടു, തുടർന്ന് സി എ ഒ എസ് ഐ ഒ ടുവുമായി പ്രവർത്തിച്ച് സി എ എസ് ഐ ഒ ത്രീ ഉണ്ടാകുന്നു. നാലാമത്തെ അവസാനത്തെ പ്രവർത്തനം എഫ് ഇ ടു ഒ ത്രീ പ്ലസ് ത്രീ സി ഒ ഗീവ്സ് ടു എഫ് ഇ പ്ലസ് ത്രീ സി ഒ ടു എന്നാണ്. നാലാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങളും അവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മാതൃകാ ചോദ്യങ്ങളുമാണ് ഈ എപ്പിസോഡിൽ വിശകലനം ചെയ്തത്. ഇത് SSLC പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമാവും എന്ന് പ്രത്യാശിക്കുന്നു.